കോൺഗ്രസ് പാർട്ടി എന്ന ഈ വൻമര വലിയ പിന്നെ ഇലപൊഴിയുന്ന സമയമാണിപ്പോൾ. ഇലപൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തളിർക്കും, അതാണല്ലോ അതിൻ്റെ ഒരു പ്രകൃതി രീതി അങ്ങനെയാണ്. പക്ഷേ ഈ കോൺഗ്രസ്സിൽ കൊഴിയൽ മാത്രമേ ഉള്ളൂ, ഇനി തളിർക്കാനൊന്നുമില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ ലീഗ് അപ്പുറത്തേക്ക് പോകാനായിട്ട്, അതായത് എൽ ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള അണിയറ ചർച്ചകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിൽ വലിയ ഒരു പിന്നെ ഗുലാം തന്നെയാണ് ഇപ്പോൾ. ആ അവസരത്തിൽ ഇടയ്ക്കൊരല്പം ജലീലാണ് ഇതിന് ഇടയ്ക്കൊരു തടസ്സമായിട്ട് നിന്നത്. പക്ഷേ ജലീലിനെ വേണ്ട രീതിയിൽ പിണറായി കൈകാര്യം ചെയ്ത് ഒരിടത്ത് ഇരുത്തിക്കൊണ്ട് ജലീൽ തന്നെ ഇപ്പോൾ പാലമിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ജലീലിന് കുഞ്ഞാലിക്കുട്ടിയോട് ഒരു വലിയ ഈർഷ്യമുണ്ട്, തിരിച്ചുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പകയൊക്കെ അങ്ങോട്ടിപ്പോൾ അന്ന് അയഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ പിണറായി പറയുന്നതനുസരിച്ചാണല്ലോ ജലീൽ നിൽക്കുന്നത്. പിണറായിയുടെ ഒരു ഗുഡ് ബുക്കിലാണ് ജലീലിൻ്റെ സ്ഥാനവും. അതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും ലീഗ് മറുകണ്ടം ചാടും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയ്ക്കാണ് ഗുലാം നബി ആസാദ് ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് പോരിൽ മടുത്ത ലീഗ്. എവിടെ ഗ്രൂപ്പ് പോര്? കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരിൽ. കാരണം ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഭരണമില്ലാതിരിക്കാൻ പറ്റത്തില്ല. ഭരണം ഇല്ലെങ്കിൽ അവർക്ക് ഭ്രാന്തിളകും എന്നുള്ളതാണ്. 2026 വരെ ഭരണമില്ലെന്നുണ്ടെങ്കിൽ 10 വർഷമാണ് അവർക്ക് പ്രതിപക്ഷത്ത്, അങ്ങനെ പ്രതിപക്ഷത്തൊന്നും ഇരിക്കാൻ. ഏറിയാൽ 5 വർഷം, ഒരു തവണ, അതിനപ്പുറമില്ല. അപ്പോൾ ഈ ഗ്രൂപ്പ് പോരിൽ ഇവർക്ക് മടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ലീഗ് യു ഡി എഫിലെ പിന്നെ പ്രധാന ഘടകകക്ഷിയാണ്. അതുകൊണ്ട് അവർക്ക് വളരെ ശക്തിയായിട്ട് അതിനകത്ത് ഇടപെടാനുള്ള അവകാശമുണ്ട്. ഈ 2001 ഇവർക്ക് ലീഗ് യു ഡി എഫ് വിടാൻ ഒരുങ്ങിയ വെളിപ്പെടുത്തലുമായിട്ടാണ് മുൻ കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിൽ മനം മടുത്താണ് മുന്നണി വിടാനൊരുങ്ങിയതെന്നും ആസാദ് എന്ന പേരിൽ പുറത്തിറക്കിയ ആത്മകഥയിലാണ് ഗുലാം നബി ആസാദ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യു ഡി എഫ് എൽ ഡി എഫിലേക്ക് പോകാനായിരുന്നു ലീഗിൻ്റെ നീക്കം. അതത്രയല്ലേ ഉള്ളൂ, വേറെ സാധ്യതകളൊന്നുമില്ല. പാണക്കാട് തങ്ങളുമായി താൻ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ലീഗ് തീരുമാനം മാറ്റിയതെന്നുമാണ് യു ഡി എഫിൽ തന്നെ ഉറച്ചു നിന്നതെന്നും ഗുലാം നബി ആസാദ് പറയുന്നുണ്ട്. ഗുലാം നബി ആസാദാണ് അന്ന് കേരളത്തിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അതുകൊണ്ട് ലീഗിനെ വിടാതെ നിർത്താൻ ഗുലാം നബി ആസാദിന് സാധിച്ചു. ബംഗളൂരുവിൽ സോണിയാഗാന്ധിക്കൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ കേരളത്തിൽ നിന്നൊരു പ്രവർത്തകൻ വിളിക്കുന്നു, ലീഗുമായുള്ള സഖ്യം എൽ ഡി എഫ് വരുന്ന ദിവസം തന്നെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു പങ്കുവച്ചത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്ന താൻ സോണിയാഗാന്ധിയോട് ഡൽഹിയിലേക്കൊപ്പം വരാനില്ലെന്നും കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും അറിയിച്ചു. അടുത്ത വിമാനത്തിന് തന്നെ കോഴിക്കോടും അവിടെ നിന്ന് പാണക്കാട്ടേക്കും പോയി. പാണക്കാട് ശിഖാബ്ദങ്ങൾ തന്നെ കണ്ട് അമ്പരന്നു എന്നാണ് ഗുലാം നബി ആസാദ് പറയുന്നത്. പിറ്റേന്ന് പെരുന്നാൾ ദിനമായിരുന്നു. അന്നൊരു മുതിർന്ന എൽ ഡി എഫ് നേതാവ് വീട്ടിൽ വന്ന് ഇടതുമുന്നണിയുമായുള്ള സഖ്യം പ്രഖ്യാപിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അത്താഴ സമയത്ത് തങ്ങളുമായി രാഷ്ട്രീയം സംസാരിച്ചു. കെ കരുണാകരന് എ കെ ആന്റണിയുമായുള്ള ഗ്രൂപ്പ് യുദ്ധത്തിൽ മടുത്തുവെന്നാണ് തങ്ങൾ പറഞ്ഞത്. പ്രശ്നപരിഹാരത്തിന് താൻ മുൻകൈയെടുക്കുമെന്ന് ഉറപ്പ് നൽകുകയും വൈകാരികമായി തങ്ങളെ സമാധാനിപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് പെരുന്നാൾ നമസ്കാരത്തിന് എന്നെ തങ്ങളോടൊപ്പം കണ്ട മാധ്യമ പ്രവർത്തകർ എൻ്റെ സന്ദർശനത്തെക്കുറിച്ച് ചോദിച്ചു. പെരുന്നാൾ ആശംസകൾ അറിയിക്കാൻ എത്തിയതാണെന്നും വരുന്ന തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നേരിടുമെന്നും മറുപടി നൽകി. തങ്ങൾ എൻ്റെ വാക്കുകളെ പിന്തുണച്ചതോടെ സഖ്യം ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് ഗുലാം നബി ആസാദ് ആത്മകഥയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് 2001 കാര്യം. ഇപ്പോൾ 2023 നിൽക്കുമ്പോൾ ഈ ലീഗ് മറുകണ്ടം ചാടാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ആരാണ് ഡൽഹിയിൽ നിന്ന് വരാൻ പോകുന്നത്?
കാരണം കോൺഗ്രസിനെ ശരിയായ ദിശയിലേക്കല്ല ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ തെറ്റായ മാർഗത്തിലൂടെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഒരു ഉപജാപക സംഘം തന്നെ ഡൽഹിയിൽ പ്രവർത്തിക്കുകയാണ്. അക്കൂട്ടത്തിൽ പ്രധാന തലവൻ എന്ന് പറയുന്നത് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അന്തകനാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തിലേക്ക് വന്ന് യു ഡി എഫിൽ തന്നെ ഈ ലീഗിനെ നിർത്താനായിട്ട് ആരുടെ ശ്രമവും ഉണ്ടാകത്തില്ല. ഗുലാം നബി ആസാദ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്, കോൺഗ്രസ് പാരമ്പര്യത്തിൽ വന്നതാണ്. കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് പോരിലും കുടുംബവാഴ്ചയിലും മനം മടുത്താണ് അദ്ദേഹം പാർട്ടി വിട്ടത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം ശരി തന്നെയാണ്, 2001 ഉണ്ടായതാണ്. കാരണം ഈ പെരുന്നാൾ ദിനത്തിൽ തങ്ങളോടൊപ്പം ഗുലാം നബി ആസാദിനെ കണ്ട് അന്ന് മാധ്യമപ്രവർത്തകർ അമ്പരന്ന് പോയി. അപ്പോൾ ഈ കാരണം അതിനടുത്ത ദിവസം പ്രഖ്യാപനം വരാൻ പോവുകയായിരുന്നു എൽ ഡി എഫിലേക്ക് കടക്കും എന്നുള്ളത്. ഇനി എന്തായാലും ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം യു ഡി എഫ് ഈ ശോഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, മെലിഞ്ഞു വരികയാണ്. ഇനി ഇതിനെ നന്നാക്കിയെടുക്കാൻ പ്രയാസമാണ്. എന്തു കൊടുത്താലും ഇത് നന്നാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലീഗിന് മുമ്പോട്ട് വയ്ക്കാവുന്ന ഒരു കാര്യം, ശശി തരൂരിനെ നിങ്ങൾ മുൻനിരയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷേ കേരളത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് ഒരു ചലനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ശശി തരൂരിനോട് ഒരിക്കലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് താല്പര്യമില്ല. വി ഡി സതീശനായാലും മുരളീധരനായാലും അതുപോലെ കെ സുധാകരനായാലും എം ഹസനും ആർക്കും തന്നെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇനിയും ശശി തരൂര് ഇനി നാലാം വട്ടം തിരുവനന്തപുരത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചാൽ എങ്ങനെ തോൽപ്പിക്കണമെന്നുള്ളതിനെക്കുറിച്ച് കൂലങ്കുഷമായിട്ട് പാർട്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ശശി തരൂരിനെ മുന്നിൽ നിർത്തുമോ? പെരുന്നയിലെ പോപ്പെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ശശി തരൂർ എന്ന് പറയുന്നത് ഒറിജിനൽ നായരാണ്, ആ കറകളഞ്ഞ നായരാണ്, ചെവിയിൽ പൂടയുള്ള നായരാണ് എന്നൊക്കെ പറഞ്ഞ് നിലനിർത്തിയിട്ടുണ്ടെങ്കിലും എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് പോരിൻ്റെ അമരക്കാരന്മാരാണ് അതിനകത്തുള്ളത്. തമ്മിൽ തല്ലി ചാവാനായിട്ട് ജനിച്ച കുറേ എണ്ണങ്ങളാണ് കോൺഗ്രസിലുള്ളത്. ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത് ലീഗിന് കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ടാണ് അവര് പിണറായി ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ലീഗിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2026 അധികാരം പിടിച്ചെടുക്കാം. 2026 എന്തായാലും ബി ജെ പി കേരളത്തിൽ ഒരു മുന്നേറ്റത്തിലേക്ക് കടക്കത്തില്ല. ഒരു പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരു സീറ്റ് അല്ലെങ്കിൽ രണ്ട് സീറ്റ് നേടിയെന്ന് വരാം. 5 സീറ്റാണ് അവർ മുന്നിൽ കാണുന്നത്. പക്ഷേ 1 അല്ലെങ്കിൽ 2 കരുതുക. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ഓളം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ലീഗ് മറുപക്ഷത്തേക്ക് പോയാൽ ഇവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലായിരിക്കും മത്സരം. കോൺഗ്രസ് ഇല്ലാതാകുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് 2001 ലീഗിനെ പിടിച്ചു നിർത്താൻ ഗുലാം നബി ആസാദ് വന്നു. പക്ഷേ 2023 ലീഗിനെ പിടിച്ചു നിർത്താൻ ഡൽഹിയിൽ നിന്ന് ആര് വരും? ആരും വരാനില്ല. കാരണം ദേശീയ തലത്തിൽ തന്നെ തകർന്ന് ചിന്നഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേരളത്തിലെ കാര്യം പറയണോ? കേരളത്തിലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലീഗ് മറുകണ്ടം ചാടും എന്നുള്ളത് ഉറപ്പാണ്. കുഞ്ഞാലിക്കുട്ടി ഒരുപാട് സ്വപ്നം കണ്ടങ്ങനെ ഇരിക്കുകയുമാണ്.